ഡോക്ടർ നിമിഷയാണ്. കുഞ്ഞുങ്ങൾക്ക് ചുമ അല്ലെങ്കിൽ കഫക്കെട്ടുള്ള സമയത്ത് ഫ്രൂട്ട്സ് കൊടുക്കാൻ പറ്റുമോ, എഗ്ഗ് കൊടുക്കാൻ പറ്റുമോ, റാഗി കൊടുക്കാൻ പറ്റുമോ, കഞ്ഞി കൊടുക്കാൻ പറ്റുമോ, ഫുഡ് ഐറ്റംസ് കൊടുക്കാൻ പറ്റുമോ എന്ന് പാരന്റ്സിന് ഡൗട്ട് ഉണ്ടാകാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, യാതൊരു കാരണവശാലും ഒരു തരത്തിലുള്ള ഫുഡ് ഐറ്റംസും കുഞ്ഞുങ്ങൾക്ക് കഫക്കെട്ട് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ കഞ്ഞിയാണെങ്കിലും റാഗി ആണെങ്കിലും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ആണെങ്കിലും കുഞ്ഞുങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ കഫക്കെട്ടുള്ള സമയത്ത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ കൊടുക്കാം. അതുപോലെ തന്നെ എഗ്ഗും കൊടുക്കാം. പക്ഷെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള തണുത്ത ഐറ്റംസ് മാക്സിമം കൊടുക്കാതിരിക്കാം. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള വത്തയ്ക്ക, അതുപോലെ തന്നെ ഓറഞ്ച്, മുന്തിരി ഇതൊന്നും കൊടുക്കാതിരിക്കാം. നല്ല ചുമയുള്ള സമയത്ത് സിട്രസ് ഫ്രൂട്ട്സ്, അതായത് നാരങ്ങ, മുന്തിരി ഇങ്ങനെ പുളിപ്പുള്ള ഫ്രൂട്ട്സ് കഴിയുന്നത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അത് ഈ ഫ്രൂട്ട്സ് കഫക്കെട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടല്ല, പകരം ഉണ്ടാകുന്ന ചുമ, ഒരു ഇറിറ്റേഷൻ, ത്രോട്ട് ഇറിറ്റേഷൻ ചില സമയത്ത് ഈ ഫ്രൂട്ട്സ് കൂട്ടാറുണ്ട്. അതുകൊണ്ട് മാത്രമാണ്. അപ്പം എല്ലാ കുഞ്ഞുങ്ങൾക്കും പനി, കഫക്കെട്ട്, ചുമയ്ക്കുള്ള സമയത്ത് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഫ്രൂട്ട്സ് തന്നെ കൊടുക്കുക. ഒരിക്കലും ഈ ഒരു വിശ്വാസത്തിന്റെ പേരിൽ അത് കൊടുക്കാതിരിക്കരുത്.